നമസ്കാരം. സെൻമാർക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു കൺസീൽഡ് ഷവർ കോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് AAA കമ്പനിയുടെ ആപ്പിൾ ബ്രാൻഡ് കൺസീൽഡ് ഷവർ കോക്കാണ്. സ്റ്റോപ്പ് കോക്ക് എന്ന് പറയും. ഇത് 15 mm ആണ്. ഇത് രണ്ട് ടൈപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. 20 mm അവൈലബിൾ ആണ്, 15 mm അവൈലബിൾ ആണ്. നമ്മൾ അപ്സ്റ്റെയറിലേക്കും ബാത്റൂം വരുമ്പോൾ നമ്മൾ പ്രഷർ പമ്പ് കാര്യങ്ങളൊന്നും വെക്കുന്നില്ലെങ്കിൽ 20 mm സ്പിൻഡിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഷവറിൽ വെള്ളം ഫോഴ്സിന് വരുന്നില്ല എന്നുള്ള ഒരു കംപ്ലയിൻറ്റ് മാറി കിട്ടും. നമുക്കിതൊന്ന് തുറന്ന് കാണാം. പിന്നീട് കംപ്ലയിൻറ്റ് എന്താണ്, അതെങ്ങനെ റീസോൾവ് ചെയ്യണമെന്നുള്ള ഡീറ്റെയിൽ പറയാം. ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു കൺസീൽഡ് ഷവർ കോക്ക് കംപ്ലയിൻ്റ് ആയിട്ട് സ്പിൻഡിൽ മാറ്റുന്നത്. മാറ്റുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഒരിക്കലും ആ സ്പിൻഡിൽ സ്ക്രാപ്പിലേക്ക് ഇടരുതെന്ന്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇതേ മോഡൽ തന്നെയാണ് ഞാൻ അന്ന് സർവീസ് ചെയ്തത്. അന്ന് ലീക്ക് വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഈ ഒരു ഗ്യാപ്പിലൂടെ വെള്ളം, ഈ ഒരു വശത്തൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുമായിരുന്നു. സ്പിൻഡിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഷവർ ഓണാക്കി കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ വെള്ളം അങ്ങനെ ഒറ്റ വീഴുന്ന ഒരു നിങ്ങൾ വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഇത് പിടിപ്പിക്കുമ്പോഴേ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ ഒരു എയറോ ഷവറിലേക്ക് വരാവുന്ന രീതിയിൽ വേണം പിടിപ്പിക്കാൻ കേട്ടോ. ഞാനത് കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. ഇന്നത്തെ വിഷയം അതല്ല, എന്നിരുന്നാലും പറയണു. ഇവിടെയാണ് നമ്മുടെ ഇൻലെറ്റ്, ഇത് ഔട്ട്ലെറ്റാണ്. നമ്മുടെ മുകളിൽ പിടിപ്പിക്കുന്ന ഓവർ ഹെഡ് ഷവറിലേക്ക് പോകുന്ന ഭാഗം വരേണ്ടത് ഈ എയറോയെ ബേസ് ചെയ്തിട്ടാണ്. ഒരുവിധം ഷവർ കോക്കുകൾക്കെല്ലാം ഈ ഒരു ഡീറ്റെയിൽ ഉണ്ടായിരിക്കും. AAA എന്ന് പറയുന്നത് പ്ലംബിംഗ് തുടങ്ങിയ കാലം തൊട്ട് ഈ മേഖലയിലുള്ള കമ്പനിയാണ്. കമ്പനീനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കംപ്ലയിൻറ്റ് പറയുന്നത് ഈ ഒരു ഭാഗത്ത് ലീക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ത്രെഡ് സീൽ ചുറ്റിയിട്ട് സോൾവ് ചെയ്യാറുണ്ട്. കൂടാതെ അതിൻ്റെ വാഷറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഈ ഒരു ഐറ്റമാണ് ഷവറിൻ്റെ മെയിൻ പാർട്സ്. അതായത് നമുക്ക് കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുള്ള ഒരു ഐറ്റം. ഏകദേശം ഒരു 7 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റിന് കംപ്ലയിൻറ്റ് കാണിക്കുക. കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ എവിടെയായിരിക്കും? ഇതിപ്പോൾ ഞാൻ പഴയത് മാറ്റിയതാണ്. ഞാൻ സ്ക്രാപ്പിലേക്ക് ഇടരുതെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഒറിജിനൽ ക്വാളിറ്റിയും മറ്റേ നമ്മൾ വാങ്ങിയ ക്വാളിറ്റിയും രണ്ടും രണ്ടാണ്. അതുകൊണ്ടാണ് ഞാനിത് സ്ക്രാപ്പിലേക്ക് കളയാതെ ഞാൻ എടുത്തു വെച്ച് ഇതിൻ്റെ കംപ്ലയിൻ്റ് ആയിട്ടുള്ള പാർട്സ് റിപ്പയർ ചെയ്യാനായിട്ട് എടുത്തത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനൊരു പിന്നുണ്ട്, ആ പിന്ന് ഊരണം. അപ്പോൾ ഞാൻ ആ പിന്നൊക്കെ ഊരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. ഇതിൽ കംപ്ലയിൻ്റ് ആയിട്ടുള്ളത് ഈ ഒരു വാഷറിനാണ് തേമാനം വന്നിട്ടുള്ളത്. ഇതാണ് ആ വാഷർ. ഈ വാഷറാണ് നമുക്ക് മാറ്റേണ്ടത്. ഈ വാഷറിൻ്റെ 2 രൂപയാണ് ഈ ഷവറിൻ്റെ വാഷറിന് വില വരുന്നുള്ളൂ എന്നുള്ളതാണ്